എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നൊരു മോണി ചിക്കൻ ബിരിയാണി റെസിപ്പി ആയിട്ടാണോ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്ക് ഇന്നൊരു ഗീവ് അവേയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ മോണി ചിക്കൻ ബിരിയാണി എന്താണെന്നല്ലേ നിങ്ങൾ ആലോചിക്കുന്നത്. വളരെ പെട്ടെന്ന് എന്ന് വെച്ചാൽ നമുക്ക് എന്താണ് ബാച്ചിലേഴ്സിനായിക്കോട്ടെ അല്ലെങ്കിൽ പ്രായമായവർക്കായിക്കോട്ടെ നമുക്ക് പെട്ടെന്ന് ഒരു ബിരിയാണിക്ക് കഴിക്കണം എന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിരിക്കും കേട്ടോ ഇത്. പച്ചക്കറികളൊന്നും നമുക്ക് വേണ്ട, പച്ചക്കറികൾ മുറിക്കുകയും വഴറ്റുക ഒന്നും തന്നെ വേണ്ട, പെട്ടെന്ന് തന്നെ ചിക്കൻ കറി ഉണ്ടാക്കാനായിട്ട് പറ്റും. അപ്പൊ നിങ്ങൾ വിചാരിക്കും പച്ചക്കറി ഒന്നും ഇല്ലാതെ അല്ലെങ്കിൽ വെജിറ്റബിൾസ് ഒന്നും ഇല്ലാതെ ഉള്ളിയും തക്കാളിയും സവാളയും ഒന്നും ഇല്ലാതെ നമ്മൾ എങ്ങനെയാ ചിക്കൻ ബിരിയാണി വെക്കുന്നത് അല്ലേ? ചിക്കനിൽ എല്ലാം ആഡ് ചെയ്യണമല്ലോ. അപ്പൊ എങ്ങനെയാണെന്ന് നിങ്ങൾ വീഡിയോ കണ്ടിട്ട് തന്നെ മനസ്സിലാക്കാം. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ഗിവ് അവേന്റെ ഡീറ്റെയിൽസ് കൂടി ഒന്ന് പറഞ്ഞുതരാം. ഗിവ് അവേയില് വിന്നറായിട്ട് തിരഞ്ഞെടുക്കുന്നത് ഒരാളെ ആയിരിക്കും കേട്ടോ. കാരണം നമുക്ക് യൂട്യൂബിൽ നിന്ന് വരുമാനം ഒന്നും കിട്ടി തുടങ്ങിയിട്ടില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ഗിവ് അവേ ചെയ്യാനായിട്ട് ഇപ്പം പറ്റത്തില്ല കേട്ടോ. ഇപ്പൊ കോവിഡിന്റെ സാഹചര്യങ്ങളൊക്കെ അല്ലേ, അതുകൊണ്ട് തന്നെ ഇപ്പം യൂട്യൂബിൽ നിന്ന് വരുമാനം ഇതുവരെ കിട്ടി തുടങ്ങിയിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു വിന്നറെ ആയിരിക്കും നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. ഇവിടെ ഞാൻ 2 ഗിഫ്റ്റ് പറയുന്നുണ്ട് കേട്ടോ. അതിലേതെങ്കിലും ഒന്ന് വിന്നറിന് തന്നെ ചൂസ് ചെയ്യാം. ഏത് വേണമെന്ന് വെച്ചാൽ ഒന്നാമത്തെ വന്നിട്ട് നമ്മുടെ ജാസ്മിന്റെ പെർഫ്യൂം ആണ്. ഇത് ഇന്റർനാഷണൽ പ്രൊഡക്റ്റ് ആണ് കേട്ടോ. ഇതാണ് ജാസ്മിന്റെ പെർഫ്യൂം. 1799 പ്രൊഡക്റ്റ് ആണ് കേട്ടോ. നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഇന്റർനാഷണൽ പ്രൊഡക്റ്റ് ആണ്. ജാസ്മിന്റെ പെർഫ്യൂം ആണ്. അതുപോലെ തന്നെ ഗോൾഡ് ആൻഡ് സിൽവർ കളർ വരുന്ന ഒരു വാച്ചും കൂടിയാണ് വെച്ചേക്കുന്നത്. ഇത് ഗൾഫിന്റെ പ്രൊഡക്റ്റ് ആട്ടോ. വീഡിയോ എടുത്തതാണ്, പക്ഷെ എനിക്ക് ഇടാൻ പറ്റിയിട്ടില്ലായിരുന്നു, സ്റ്റോറേജ് തീർന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് അതിന്റെ ഒരു സ്ക്രീൻഷോട്ട് എടുക്കാം. ഉറപ്പായിട്ടും ബെല്ലൈക്കൻ ഓൾ എന്ന ഓപ്ഷൻ തന്നെ കൊടുത്തേക്കണം. അതാണ് ഫസ്റ്റത്തെ സ്ക്രീൻഷോട്ട്. അതുപോലെ തന്നെ നമ്മുടെ ഇന്ന് അപ്ലോഡ് ചെയ്ത മോണി ചിക്കൻ ബിരിയാണിന്റെ ഈ ഒരു വീഡിയോ തന്നെ നിങ്ങൾ നിങ്ങളുടെ വാട്സപ്പിൽ സ്റ്റാറ്റസ് ആയിട്ട് ഇടുക. അതിന്റെ ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഫേസ്ബുക്ക് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം ഉണ്ടെങ്കിൽ അതിലും കൂടി ഒന്ന് ഷെയർ ചെയ്തതിന് ശേഷം അതിന്റെ സ്ക്രീൻഷോട്ടും കൂടി എടുത്തിട്ട് താഴെ കാണുന്ന നമ്പർ കൊടുത്തേക്കാം, ഒരു വാട്സപ്പ് നമ്പർ കൊടുത്തേക്കും. അതുപോലെ തന്നെ എന്താണ് ഇൻസ്റ്റഗ്രാം ഒരു പേജും കൊടുത്തേക്കും. നിങ്ങൾക്ക് ഏതിനാണോ സൗകര്യം അതുപോലെ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ നൈമും പ്രത്യേകം നിങ്ങളുടെ മൊബൈൽ നമ്പറും കൂടി ഒന്ന് മെൻഷൻ ചെയ്തേക്കാം. അപ്പൊ എന്തായാലും നമുക്ക് നേരെ ഇനി മോണി ചിക്കൻ ബിരിയാണിന്റെ റെസിപ്പിയിലേക്ക് പോകാം. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു കടായി വെച്ചിട്ടുണ്ട്, കുറച്ച് നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ കാഷ്യൂവും കിസ്മിസും ഒക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനുശേഷം കുറച്ച് എണ്ണ കൂടെ അതിനകത്ത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മുടെ സവാള ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി നമ്മുടെ സവാളയും കൂടി അതിനകത്ത് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മുടെ കിസ്മിസൊക്കെ വറുത്ത് കോരിയതിലേക്ക് മാറ്റാണ് കേട്ടോ. ഞാൻ അവിടെ 1/2 കിലോ ചിക്കനാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. ആ ചിക്കനിലേക്ക് മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ട് കുക്കറിലാണ് വെച്ചേക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് 2 വിസിൽ കേട്ട് ഒന്ന് വേവിച്ചെടുക്കണം. ഇനി നമ്മൾ 1/2 കിലോ അരി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള അരി എടുക്കാം, ഏതരിയായാലും പ്രശ്നമൊന്നുമില്ല. ഞാനിവിടെ ഊറ്റിയാണ് കേട്ടോ വെക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിക്ക് വെക്കാം. വെള്ളമൊക്കെ ഒഴിച്ച് കഴുകിയതിന് ശേഷം കുതിർക്കാൻ വേണ്ടി വെച്ചേക്കാണ്. ഒരു പാത്രത്തിനകത്ത് വെള്ളം എടുത്തിട്ടുണ്ട്. ഊറ്റി വെക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് കണക്കൊന്നും വേണ്ട, കുറച്ച് വെള്ളം എടുക്കാം. അതിലേക്ക് ഉപ്പ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് ചോറിൽ ഉപ്പ് വേണമെങ്കിൽ അത്യാവശ്യം നല്ല രീതിക്ക് ഉപ്പ് വേണം. അപ്പോൾ അരിക്ക് ഉപ്പൊക്കെ ഇട്ടതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് പട്ടയും ഗ്രാമ്പൂവും നമ്മുടെ വയനയിലേക്കുമാണ്, ഉണങ്ങിയ വയനയിലയാണ് കേട്ടോ. അതൊക്കെ ഇടുമ്പോൾ ഒരു പ്രത്യേക ഒരു ഫ്ലേവറാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിതൊക്കെ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഒരു പകുതി നാരങ്ങയും കൂടി പിഴിഞ്ഞൊഴിക്കാൻ കേട്ടോ. ഹാഫ് ഒഴിച്ചിട്ടുണ്ട്, ബാക്കി ചോറ് ഇടുമ്പോൾ നമുക്കിടാം. പിന്നെ കുറച്ച് ഓയിലും കൂടി നമ്മുടെ ചോറൊന്നും ഒട്ടി പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ച് ഓയിലും കൂടി ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ലെമൺ മാത്രമായാലും മതി. പിന്നെ ക്യാരറ്റും കൂടി അരിഞ്ഞതിട്ട് കൊടുത്തിട്ടുണ്ട്, ഗ്രൈൻഡ് ചെയ്തെടുത്തതാണ് കേട്ടോ. ഇനി നമ്മളൊന്ന് മൂടി വെക്കുകയാണ്, ഒന്ന് തിളയ്ക്കട്ടെ. ഇത് നല്ല തിള വരുന്നുണ്ട്. ഇനി നമ്മുടെ ചോറ് അരിയൊന്ന് ഊറ്റി നമുക്കിതിലേക്ക് ഇട്ടുകൊടുക്കാം. അരിയൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ബാക്കി ആ ലെമനും കൂടി ഇല്ലേ, അതും കൂടി ഒന്ന് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ചോറിന് നല്ല ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി നമ്മളൊന്ന് മൂടി വെക്കാണ് കേട്ടോ. ഇത് നല്ല പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നന്നായിട്ട് കുഴഞ്ഞൊന്നും പോകണ്ട, കാരണം നമ്മൾ ദം ഇടുന്ന സമയത്തും കൂടി കുറച്ച് വേകുമല്ലോ.
ഇതുപോലൊരു അരിപ്പയിലാണ് അപ്പം ഞാൻ ചോറ് കോരി ഇടാനായിട്ട് പോകുന്നത്. പിടിച്ചൊക്കെ നമുക്ക് വാർത്തെടുക്കാനൊക്കെ പാടുള്ളവർക്ക് നമുക്ക് ഇതുപോലെ തന്നെ അരി വാർത്തെടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ ചിക്കനൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതിനൊരു കടായിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കുന്നു. പിന്നെ നമ്മൾ ചെയ്യണത് എന്താ വെച്ചിട്ട് നമ്മളിപ്പോൾ ഉള്ളിയും സവാളയും ഒന്നും എടുക്കുന്നില്ല. നമ്മളിപ്പോൾ എടുക്കുന്നത് മൂണി ചിക്കൻ ബിരിയാണി ഗ്രേവി മിക്സ് ആണ് കേട്ടോ. ഇത് നമുക്ക് ഒരു പാക്കറ്റ് വാങ്ങിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പം ലോക്ക്ഡൗൺ സമയത്ത് കൂടി നമുക്കൊരു ചിക്കൻ ബിരിയാണി ഒക്കെ പെട്ടെന്ന് കഴിക്കണമെങ്കിൽ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളി ഒന്നും വാങ്ങിക്കാൻ ഇപ്പോൾ ഷോപ്പൊന്നും ഇല്ലെങ്കിൽ പോലും നമുക്ക് വീട്ടിൽ തന്നെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ബാച്ചിലേഴ്സിനും പിന്നെ പ്രായമായവർക്കും ഒക്കെ വളരെയധികം യൂസ്ഫുൾ ആകും കേട്ടോ. ഇത് ഇങ്ങനെ വെക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റുമാണ്. ഇതിൽ തന്നെ എല്ലാം ഉണ്ട്. വളരെ നാച്ചുറലായിട്ട് അതുപോലെ തന്നെ കെമിക്കലൊന്നും ഇല്ലാണ്ടാണ് അവർ ഈ പ്രൊഡക്റ്റ് ഇതാക്കിയിരിക്കുന്നത് കേട്ടോ. നല്ല പ്രൊഡക്റ്റാണ്. അപ്പോൾ അത് ഈ ഗ്രേവി നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. കണ്ടില്ലേ, നമ്മൾ ഈ ഉള്ളിയും സവാളയും ഒക്കെ വഴറ്റുന്ന പോലെ തന്നെയാണ്. ഇതിൽ ഉള്ളിയുടെയൊക്കെ പീസ് നമുക്ക് കാണാൻ തന്നെ പറ്റും. വെള്ളം ഒന്നും ഒഴിക്കണ്ട, നമ്മളിത് മാത്രം ഇട്ടിട്ട് ഒന്ന് ആവശ്യത്തിന് നമുക്ക് എത്രയാണോ ചിക്കൻ ഉള്ളത് അതിനനുസരിച്ച് മാത്രം ഗ്രേവി എടുത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ അത്യാവശ്യം കുറച്ച് ഗ്രേവി ഞാൻ കൂടുതൽ എടുത്തിട്ടുണ്ട്. കാരണം ബിരിയാണിയിൽ നന്നായിട്ട് നിൽക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഇത്രയും ഗ്രേവിയൊന്നും വേണ്ട, ഹാഫ് ഗ്രേവി തന്നെ മതി 1/2 കിലോ കേട്ടോ. നോർമലാണെങ്കിൽ നിങ്ങൾക്ക് അരപ്പൊക്കെ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ചേർക്കാം. ഇതിപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഒന്ന് മാറ്റി വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിലോട്ട് നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന അരി കൂടി ഇട്ട് കൊടുക്കുകയാണ്. അരി മൊത്തത്തിൽ വേണമെങ്കിലും ഇടാം. ഞാനിപ്പോൾ ലെയർ പോലെ ഇടുന്നത് നമുക്ക് ഉള്ളിലും കൂടി ഫില്ലിങ്സൊക്കെ ഒന്ന് നിറയ്ക്കാമെന്ന് വെച്ചിട്ടാണ് കേട്ടോ. ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാം. പിന്നെ കുറച്ച് മല്ലിയില ഇട്ടിട്ടുണ്ട്. മല്ലിയിലേക്ക് ഇടുന്ന സമയത്ത് നല്ല ടേസ്റ്റാണ്. പിന്നെ നമ്മുടെ ഉള്ളി വറുത്തതും ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കാഷ്യൂ എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വന്നിട്ട് പാലിൽ കുറച്ച് മഞ്ഞൾപ്പൊടി മിക്സ് ചെയ്തതാണ്. ഒരു ചെറിയൊരു യെല്ലോ കളർ കിട്ടിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് കേട്ടോ. നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം. ഞാനൊന്ന് ഒഴിച്ചെന്ന് മാത്രം. ഇനി നെയ്യും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഒരുപാട് നെയ്യൊന്നും ആദ്യം ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ കുറച്ച് നെയ്യ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയും കൂടി ഇട്ടതിന് ശേഷം വീണ്ടും നമ്മൾ ആദ്യം ചെയ്തതുപോലെ ചെയ്യണം. ഇനി മുകളിലായിട്ട് ടോപ്പിലായിട്ട് കുറച്ചധികം നെയ്യ് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി മല്ലിയിലയും എല്ലാം കൂടി ഇട്ടൊന്ന് സെറ്റ് ചെയ്യാണ്. കണ്ടില്ലേ, വളരെ എളുപ്പം നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന മൂണി ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ ഇത് വാങ്ങി വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എളുപ്പം തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. ഇനി നമുക്കൊന്ന് ദമ്മിട്ടെടുക്കണം. ദമ്മിടാൻ വേണ്ടിയിട്ട് വെറുതെ ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല, അലൂമിനിയം ഫോയിൽ ഉണ്ടെങ്കിൽ അതാണ് ബെറ്റർ കേട്ടോ. അപ്പോൾ ഇല്ലാത്തതുകൊണ്ട് ഞാനിവിടെ മൈദമാവ് കുഴച്ചിട്ടാണ് വെക്കുന്നത്. ഇനി അടുപ്പത്തേക്ക് ഒരു തകര വെച്ചിട്ട് അതിലേക്ക് ഗ്യാസിൽ കത്തിച്ചു കൊടുത്ത് ഫ്ലെയിം സിമ്മാക്കിയിടുക. സിമ്മിലാക്കിയിട്ടിട്ട് വേണം നമ്മൾ എടുത്ത് വെച്ച് കൊടുക്കാനായിട്ട് കേട്ടോ. നല്ല അടിപൊളി മൂണി ചിക്കൻ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ, കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു പ്രത്യേക ടേസ്റ്റാണ്. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു മൂണി ചിക്കൻ ബിരിയാണിയാണ്. ഇതുപോലെ തന്നെ നമ്മുടെ ഗീവ് അവേയിലും കൂടി പാർട്ടിസിപ്പേറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ ബൈ.